നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് പ്രീ ഡിഫൈൻഡ് ഫങ്ഷൻസ് അല്ലേ. പ്രീ ഡിഫൈൻഡ് ഫങ്ഷൻസ് എത്ര എണ്ണമുണ്ട്? 3 എണ്ണമുണ്ട്. സ്ട്രിംഗ് ഫങ്ഷൻസ്, മാത്തമാറ്റിക്കൽ ഫങ്ഷൻസ്, ക്യാരക്ടർ ഫങ്ഷൻസ്. അതിൽ സ്ട്രിംഗ് ഫങ്ഷൻസും എത്ര ടൈപ്പ് സ്ട്രിംഗ് ഫങ്ഷൻസ് ഉണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായി. ഇനി അടുത്തതാണ് മാത്തമാറ്റിക്കൽ ഫങ്ഷൻസ്. നമ്മുടെ മാത്തമാറ്റിക്കൽ ഫങ്ഷൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ പവർ കാണുക, സ്ക്വയർ റൂട്ട് കാണുക, അബ്സല്യൂട്ട് വാല്യൂ കാണുക, അങ്ങനെയൊക്കെ ഓരോന്ന് കാണാനായിട്ട് നമ്മൾ ഈ മാത്തമാറ്റിക്കൽ ഫങ്ഷൻസാണ് യൂസ് ചെയ്യുക. വി ഷുഡ് ഇൻക്ലൂഡ് ദ ഹെഡർ ഫയൽ സി മാത്ത് ടു യൂസ് മാത്തമാറ്റിക്കൽ ഫങ്ഷൻസ് ഇൻ ദി പ്രോഗ്രാം. ഇപ്പോൾ എന്തെങ്കിലും മാത്തമാറ്റിക്കൽ ഫങ്ഷൻസ് നമ്മൾ പ്രോഗ്രാമിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ഹെഡർ ഫയൽ യൂസ് ചെയ്യണം? IOStream നമ്മൾ യൂസ് ചെയ്യാറ് സാധാരണ. അതുകൂടാണ്ട് നമ്മൾ സി മാത്ത് എന്ന് പറയുന്ന ഒരു ഹെഡർ ഫയൽ കൂടെ ഉൾപ്പെടുത്തിയാൽ മാത്രമാണ് ഈ മാത്തമാറ്റിക്കൽ ഫങ്ഷൻസ് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇനി ഏതൊക്കെയാണ് മാത്തമാറ്റിക്കൽ ഫങ്ഷൻസ്? ABS എന്ന് വെച്ചാൽ അബ്സല്യൂട്ട് വാല്യൂ. ഇറ്റ് ഈസ് യൂസ്ഡ് ടു ഫൈൻഡ് ദ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് എൻ ഇൻറ്റീജർ. അതായത് നമ്മളുടെ ഇൻറ്റീജർ വാല്യൂസ് ഉണ്ടാവില്ലേ, -25, +16, -5. അപ്പോൾ ഇതിൻ്റെയൊക്കെ അബ്സല്യൂട്ട് വാല്യൂ എന്ന് പറയുന്നത് 5 ആണ്. ഇപ്പോൾ -25ൻ്റെ അബ്സല്യൂട്ട് വാല്യൂ 25. അതായത് സൈനെ മാറ്റിയിട്ട് നമുക്ക് അതിൻ്റെ ശരിക്കത്തെ ആ വാല്യൂ തരിക. അതിന് വേണ്ടിയിട്ടാണ് ABS എന്ന് പറയുന്ന ഫംഗ്ഷൻ. അതിൻ്റെ സിൻടാക്സ് എന്ന് പറയുന്നത് ഇൻറ്റ് ABS ഇൻറ്റ്. അതായത് ABS കഴിഞ്ഞിട്ട് അതിൻ്റെ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ -25 എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് റിസൾട്ട് വരും? 25 നമ്മൾ കൊടുക്കുന്ന ആ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ കൊടുക്കുന്ന വാല്യൂവിൻ്റെ അബ്സല്യൂട്ട് വാല്യൂ കിട്ടും. ഇനി അടുത്തത് SQRT എന്ന് വെച്ചാൽ സ്ക്വയർ റൂട്ട്. ഇറ്റ് ഈസ് യൂസ്ഡ് ടു ഫൈൻഡ് ദി സ്ക്വയർ റൂട്ട് ഓഫ് എ നമ്പർ. ഒരു നമ്പറിൻ്റെ സ്ക്വയർ റൂട്ട് ഇപ്പോൾ 16 കൊടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? 4 കിട്ടും. സ്ക്വയർ റൂട്ട് കിട്ടാം. അതിൻ്റെ സിൻടാക്സ് ഡബിൾ സ്ക്വയർ SQRT ഡബിൾ. അതായത് ബ്രാക്കറ്റിൻ്റെ ഉള്ളിലാണ് നമ്മൾ വാല്യൂ കൊടുക്കുക. അതിൻ്റെ സ്ക്വയർ റൂട്ട് എന്താണോ അത് നമുക്ക് റിട്ടേൺ ചെയ്ത് തരും. ഇനി അടുത്തത് POW. ഇറ്റ് ഈസ് യൂസ്ഡ് ടു ഫൈൻഡ് ദി പവർ ഓഫ് എ നമ്പർ. ഒരു നമ്പർ നമ്മൾ POW അതിൻ്റെ ഉള്ളിൽ കൊടുത്താൽ അതിൻ്റെ പവർ നമുക്ക് കിട്ടും. അപ്പോൾ പവർ കൊടുക്കുമ്പോൾ നമ്മളൊരു വാല്യൂയും കൊടുക്കും. പവർ എത്രയാണോ മുകളിൽ ഒരു നമ്പറോട്. അപ്പോൾ 2 നമ്പർ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ സിൻടാക്സിൽ എന്തുണ്ട്? ഡബിൾ POW ഡബിൾ ഇൻറ്റ്. അതായത് 2 വാല്യൂസ് അവിടെ പാസ് ചെയ്യുന്നുണ്ട്. ഒന്ന് നമ്മൾ സാധാരണ അടിയിൽ എഴുതുന്ന നമ്പറും ഒന്ന് പവറായിട്ട് എഴുതുന്ന നമ്പറും. അപ്പോൾ 2 പാരാമീറ്റേഴ്സ് അവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് സൈൻ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് എ ട്രിഗണോമെട്രിക് ഫംഗ്ഷൻ ആൻഡ് ഇറ്റ് ഫൈൻഡ്സ് ദ സൈൻ വാല്യൂ ഓഫ് എൻ ആംഗിൾ. അതായത് ഒരു ആംഗിളിൻ്റെ സൈൻ വാല്യൂ കിട്ടാൻ വേണ്ടിയിട്ട്. സിൻടാക്സ് ഡബിൾ സൈൻ ഡബിൾ. സൈനിൻ്റെ ഉള്ളിൽ നമ്മൾ ഏത് ആംഗിളാണോ കൊടുക്കുന്നത് അതിൻ്റെ സൈൻ വാല്യൂ നമുക്ക് കിട്ടും. ഇനി കോസ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് യൂസ്ഡ് ടു ഫൈൻഡ് ദി കൊസൈൻ വാല്യൂ ഓഫ് എൻ ആംഗിൾ. ഒരു ആംഗിളിൻ്റെ കൊസൈൻ വാല്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോസ് എന്ന് പറയുന്ന ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നത്. സിൻടാക്സ് എന്ന് പറയുന്നത് ഡബിൾ കോസ് ഡബിൾ. കോസിൻ്റെ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ഏത് ആംഗിളിൻ്റെ മെഷർമെൻ്റ് ആണോ കൊടുക്കുന്നത് അതിൻ്റെ കൊസൈൻ വാല്യൂ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ മാത്തമാറ്റിക്കൽ ഫങ്ഷൻസ് വരുന്നത്. ഇനി അടുത്തത് ക്യാരക്ടർ ഫങ്ഷൻസ് വെച്ചാൽ ക്യാരക്ടേഴ്സ് എന്താ? നമ്മൾ ലെറ്റേഴ്സ് അല്ലേ, A to Z വരെയുള്ള ലെറ്റേഴ്സും സിമ്പിൾസും ഒക്കെയാണ് ക്യാരക്ടേഴ്സ് ആയിട്ട് വരുന്നത്. ദീസ് ഫങ്ഷൻസ് ആർ യൂസ്ഡ് ടു പെർഫോം വേരിയസ് ഓപ്പറേഷൻസ് ഓൺ സ്ട്രിംഗ്. ക്യാരക്ടേഴ്സ്. അത് ക്യാരക്ടേഴ്സിൽ ഏതൊക്കെ ഓപ്പറേഷൻസ് നമ്മൾ ചെയ്യുന്നുണ്ടോ അതിനൊക്കെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്യാരക്ടർ ഫങ്ഷൻസ്. ഇനി ക്യാരക്ടർ ഫങ്ഷൻസ് ഏതൊക്കെയാണ്? ഈസ് അപ്പർ. അതായത് ഇറ്റ് ഈസ് യൂസ്ഡ് ടു ചെക്ക് വെദർ എ ക്യാരക്ടർ ഈസ് ഇൻ അപ്പർ കേസ് ഓർ നോട്ട്. ഈസ് അപ്പറിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരു A അല്ലെങ്കിൽ 25 ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാണ് ചെയ്യണത്. അതായത് ഈസ് അപ്പർ, അത് അപ്പർ കേസ് ആണോ, അതായത് ക്യാപിറ്റൽ ലെറ്റർ ആണോ എന്ന് ചെക്ക് ചെയ്യും. ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രൂ വാല്യൂ റിട്ടേൺ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ ഫോൾസ് വാല്യൂ റിട്ടേൺ ചെയ്ത് തരും. പിന്നെ അടുത്തതാണ് ഈസ് ലോവർ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് യൂസ്ഡ് ടു ചെക്ക് വെദർ എ ക്യാരക്ടർ ഈസ് ഇൻ ലോവർ കേസ് ഓർ നോട്ട്. അതായത് നമ്മൾ ഈസ് ലോവറിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ക്യാരക്ടർ ലോവർ കേസ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. അടുത്തതാണ് ഈസ് ആൽഫ. അതായത് ഇറ്റ് ഈസ് യൂസ്ഡ് ടു ചെക്ക് വെദർ എ ക്യാരക്ടർ ഈസ് എൻ ആൽഫബറ്റ് ഓർ നോട്ട്. ആൽഫയുടെ ഉള്ളിൽ നമ്മൾ കൊടുക്കുന്ന ഒരു ക്യാരക്ടർ അത് ആൽഫബറ്റ് ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യും. ഇപ്പോൾ ഈസ് ആൽഫയുടെ ഉള്ളിൽ നമ്മൾ A എന്ന് കൊടുത്തു, അപ്പോൾ അത് ആൽഫബറ്റ് ആണ്, ചെക്ക് ചെയ്ത് നമുക്ക് ട്രൂ കേസ് തന്നു. ഇപ്പോൾ എയുടെ ഉള്ളിൽ നമ്മളൊരു കോമയാണ് കൊടുത്തിരിക്കുന്നതെന്ന് വയ്ക്കുക. അതായത് ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ കോമയാണ് കൊടുത്തതെന്ന് വയ്ക്കുക. അത് ആൽഫബറ്റ് അല്ലല്ലോ, അപ്പോൾ നമുക്ക് ഫോൾസ് എന്ന് റിട്ടേൺ ചെയ്യും. ഇനി അടുത്താണ് ഈസ് ഡിജിറ്റ്. ഇതുപോലെ തന്നെ നമ്മൾ ഈസ് ഡിജിറ്റിൻ്റെ ഉള്ളിൽ ഒരു ക്യാരക്ടർ കൊടുത്താൽ അത് ഡിജിറ്റ് ആണോ അല്ലയോ എന്ന് നോക്കും. ഡിജിറ്റ് എന്ന് വെച്ചാൽ എന്താ, നമ്പർ ആണോ അല്ലയോ എന്ന് നോക്കും. ഇനി അടുത്തത് ഈസ് ആൽനം. അതായത് ഇറ്റ് ഈസ് യൂസ്ഡ് ടു ചെക്ക് വെദർ എ ക്യാരക്ടർ ഈസ് എൻ ആൽഫ ന്യൂമറിക് ഓർ നോട്ട്. അതായത് ആൽഫബറ്റ് ആണോ അതോ നമ്പർ ആണോ എന്ന് ചെക്ക് ചെയ്യും. ആൽഫബറ്റോ നമ്പറോ ആണെങ്കിൽ ട്രൂ എന്ന് റിട്ടേൺ ചെയ്യും, അല്ലാതെ ഇതിൽ ഫോൾസ് റിട്ടേൺ ചെയ്യും. അടുത്തത് ടു അപ്പർ. 2 എന്ന് വന്ന കാരണം, അതായത് ഇറ്റ് ഈസ് യൂസ്ഡ് ടു കൺവേർട്ട് ദ ഗിവൺ ക്യാരക്ടർ ഇൻ ടു ഇറ്റ്സ് അപ്പർ കേസ്.
ടു അപ്പർ എന്ന് പറഞ്ഞാൽ കൺവേർട്ട് ചെയ്യാണ് ചെയ്യുക. ടു അപ്പറിൻ്റെ ഉള്ളിൽ നമ്മൾ ഏത് ഒരു ക്യാരക്ടർ കൊടുത്താൽ അതിനെ അപ്പർ കേസിലേക്ക് കൺവേർട്ട് ചെയ്യും, അതായത് ക്യാപിറ്റൽ ലെറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യും. അടുത്തത് ടു ലോവർ, ഇറ്റ് ഈസ് യൂസ്ഡ് ടു കൺവേർട്ട് ദ ഗിവൻ ക്യാരക്ടർ ഇൻ ടു ഇറ്റ്സ് ലോവർ കേസ്. അതായത് ടു ലോവറിൻ്റെ ഉള്ളിൽ നമ്മൾ ഏത് ക്യാരക്ടറാണോ കൊടുക്കണേ അതിനെ ലോവർ കേസിലേക്ക് കൺവേർട്ട് ചെയ്യും. അപ്പോൾ ടു അപ്പറും ടു ലോവറും കൺവേർട്ട് ചെയ്യാനാണ്, ഈസ് അപ്പറും ഈസ് ലോവറും ചെക്ക് ചെയ്യാനാണ്. അത് നമ്മൾ തെറ്റിപ്പോകരുത്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ പ്രീ ഡിഫൈൻഡ് ഫങ്ഷൻസ് വരുന്നത്.